ഹായ് ഫ്രണ്ട്സ്, ഇത് ഞാൻ മിനി പിസയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പിസ്സ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇഫ്താറിനൊക്കെ വെറൈറ്റി ആയി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ് നമ്മളെ കുട്ടികൾക്കൊക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് പാലെടുത്തിട്ട് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഒരു പാത്രം വെച്ചിട്ട് ഇതൊന്ന് അടച്ചു കൊടുക്കണം. അപ്പോൾ അങ്ങോട്ട് 10-15 മിനിറ്റ് വരെ വെച്ച ശേഷം ഇത് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈസ്റ്റ് നന്നായി പൊന്നിയിട്ടുണ്ടാവും. ഞാൻ 1.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പിട്ട് കൊടുത്ത ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഈ പൊടിയുടെ എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ടാണ് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ചിരുന്ന പാലിപ്പോൾ നന്നായി പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് നമ്മളെ ചപ്പാത്തിക്ക് കുഴക്കണ പോലെയല്ല, അതിലും കുറച്ചൊന്ന് ലൂസാക്കി എടുക്കണം. ഇനി ഇത് നന്നായി ഞാനൊന്ന് കുഴച്ചിട്ട് വരാം. ഇത് കുഴക്കുമ്പോൾ കയ്യിലൊക്കെ ഒട്ടുന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണയൊക്കെ കയ്യിലാക്കി കൊടുക്കുക. സൺഫ്ലവർ ഓയിൽ ആക്കി കൊടുക്കുന്നതാണ് നല്ലത്. എന്നിട്ട് നന്നായി അതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട് ഈ മാവ്. അപ്പോൾ ഇനി ഇതൊന്ന് അടച്ച് വെക്കണം. ഇനി 1 മണിക്കൂർ ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. ഇപ്പം നാട്ടിൽ നല്ല ചൂടായതുകൊണ്ട് ഇപ്പോൾ 1 മണിക്കൂർ ആകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതിനൊക്കെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഡോ ഒന്നും കൂടി കുഴച്ചെടുക്കണം. ഇനി ഒരു പാത്രം എടുത്തിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഇതാക്കൂലേ, അതേപോലെ ഓരോ ഉരുളകളാക്കിയിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് എനിക്ക് 5 ബൗളായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കുക. ചെറുതാക്കി പരത്തിയെടുത്താൽ മതി. ഇതിപ്പോൾ ഇങ്ങനെ പരത്തേണ്ട ആവശ്യമില്ല, കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്താലും മതി. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്, ചെറിയൊരു ഷേപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അധികം തിന്നാക്കാതെ ഈ ഒരു ഷേപ്പാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഇനി ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ വെച്ച് കൊടുക്കുന്നത് ബട്ടർ പേപ്പറിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ തടവിയിട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ ഒരു ഫോർക്ക് വെച്ചിട്ട് എല്ലാത്തിനും ഒന്നും ഇങ്ങനെ കുത്തി കൊടുക്കാം. അപ്പോൾ അത് ഇങ്ങനെ ഫോർക്ക് വെച്ചിട്ട് കുത്തി കൊടുക്കുകയാണെങ്കിൽ എല്ലാ ഭാഗവും ഒരുപോലെ പൊന്തി വരികയും ചെയ്യും. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന മസാലയൊക്കെ ഇതിൽ നന്നായി പിടിക്കുകയും ചെയ്യും. അപ്പോൾ ഞാനിതുപോലെ ഒരു ഗ്ലാസ് വെച്ചിട്ട് ഞാൻ ഷേപ്പ് ആക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ഞാൻ കുറച്ച് വെജിറ്റബിളും കുറച്ച് ചിക്കനും എടുത്തിട്ടുണ്ട്. ചിക്കന് ഞാനിത് പൊരിച്ചെടുത്തതാണ്. അപ്പോൾ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് പൊരിച്ചെടുത്തതാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് ക്യാബേജ് എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് തക്കാളി കുരുവൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് സവാള എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് മക്രോണിയാണ്. ഇത് ഞാൻ മക്രോണി വേവിച്ചെടുത്തതാണ്. അപ്പോൾ അതും ഇതിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ വെജിറ്റബിൾ എല്ലാം കൂടി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ മുകളിൽ കുറച്ച് സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ടൊമാറ്റോ സോസാണ്. അപ്പോൾ അത് ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് ഞാൻ എല്ലാതിൻ്റെ മുകളിലും ഇങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചീസ് എല്ലാതിൻ്റെ മുകളിലും ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ചീസ് ഇട്ട് കൊടുത്ത ശേഷം ഞാൻ കുറച്ച് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള ഇട്ട ശേഷം കുറച്ച് മക്രോണി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒക്കെ എല്ലാ വെജിറ്റബിളും കുറച്ച് ഇട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന വിധത്തിൽ വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ക്യാബേജ് കൂടി ഇട്ട് കൊടുക്കുക. എല്ലാം അതിൻ്റെ മുകളിലേക്കും ഇതുപോലെ ക്യാബേജും കൂടി വെച്ച് കൊടുക്കാം.
പിന്നെ ക്യാപ്സിക്കം ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ക്യാപ്സിക്കം ഞാൻ അധികം കൂടുതലായിട്ടൊന്നും എടുത്തിട്ടില്ല, കുറച്ച് തന്നെ ഇട്ട് കൊടുത്തിട്ട്. പിന്നെ നമ്മുടെ പിസക്ക് അത്ര വലിപ്പമല്ലല്ലോ, അത്യാവശ്യം വലിപ്പമല്ലേ ഉള്ളൂ. അപ്പോൾ കുറേ വെജിറ്റബിൾ ഇട്ട് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ അത്യാവശ്യം വെജിറ്റബിളേ എടുത്തിട്ടുള്ളൂ. ഇനി ഇതാ ചിക്കന് എല്ലാതിൻ്റെ മുകളിലും ഇതാ ഞാൻ ചിക്കൻ വെച്ച് കൊടുക്കുകയാണ്. ചിക്കൻ ചെറുതാക്കി പീസാക്കി എടുത്തതാണ്. ചിക്കന് ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാല ഇട്ട് പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് വേവിച്ചെടുത്തതാണ്. ഇനി ഞാൻ എല്ലാ വെജിറ്റബിളും ഇതൊക്കെ ഇടൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചീസും മല്ലിച്ചപ്പും ഒക്കെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ട് ഞാനിതാ പിസ്സ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് സോസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഓവനിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ പാനിൽ ചെയ്തെടുത്തപ്പോൾ ഇതേ ടെക്സ്ചർ തന്നെ എനിക്ക് കിട്ടിയത്. ഞാൻ പാനിൽ ഇതിന് മുമ്പ് ചെയ്തത് ഞാൻ നിങ്ങൾക്ക് ഇതിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഓവൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാൻ പോവുകയാണ്. ഓവനിലാണെങ്കിൽ 250 ഡിഗ്രി സെൽഷ്യസിൽ 20 മിനിറ്റ് ആണ് പ്രീ ഹീറ്റ് ചെയ്ത് എടുക്കുന്നത്. ഇതിന് മുമ്പ് ഞാൻ പാനിലും ചെയ്തെടുത്തിരുന്നു. അപ്പോൾ ഇതേ ടേസ്റ്റിൽ ഇതേ ടെക്സ്ചറിൽ തന്നെയാണ് എനിക്ക് പാനിലും കിട്ടിയത്. അപ്പോൾ അത്യാവശ്യം പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാനിലാവുമ്പോൾ നമ്മൾ 25 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഇതാ 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഓവന് ഓപ്പൺ ചെയ്യാണ്. അപ്പോൾ നല്ല ചൂടുണ്ട്. അപ്പോൾ ഞാനിത് പുറത്തെടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റിയായ പിസ്സ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ എന്തായാലും ഈ റമദാനെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടും, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി കാണാം. ടേക്ക് കെയർ.